മുതൽ വൈദ്യരാണ്. എന്താ പറയൂ? നമ്മളിപ്പോ പഴയ പോലെ ഗ്രൂപ്പ് ഒന്നും അങ്ങ് അത്ര ആക്റ്റീവ് അല്ലല്ലോ. അപ്പൊ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടോ? ഈ വാട്സപ്പ് ഗ്രൂപ്പാണോ? അതെ. അപ്പൊ അതിലിപ്പോ ആളുകൾ ഗുഡ് മോർണിംഗ് അങ്ങനെ ഒന്നും തന്നെ വരുന്നില്ലാത്തൊരു ഗ്രൂപ്പാണോ? സൈലന്റ് ആയി കിടക്കുന്നത്? അപ്പൊ ആദ്യം വന്നിരുന്ന കുറച്ച് ആളുകളൊക്കെ നോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു സാധനം ഉണ്ട്. ഇതിന്റെ പേര് കുത്തിത്തിരിപ്പാരിഷ്ടം എന്നാണ്. ആരെങ്കിലും ഒരു വോയിസ് വിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ കവർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ വോയിസ് ഇട്ട് കൊടുക്കാം. ഇത് കുടിച്ചതിന് ശേഷം വേണം ഗ്രൂപ്പിൽ കയറാനായിട്ട്. അങ്ങനെ അപ്പൊ എന്താ സംഭവിക്കുക? ഇതിപ്പോ കുത്തിത്തിരിപ്പാരിഷ്ടം ഇപ്പൊ നമ്മളിപ്പോ വിപണിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു 165 രൂപയാണ്. കൊറിയർ ചാർജും അടക്കം 200 റുപ്യ വരും. നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്? ഞങ്ങൾ എറണാകുളത്തുനിന്നാ. എറണാകുളം വലിയ കുഴപ്പമില്ല. അപ്പൊ അവിടേക്ക് ഇതിപ്പോ ഗ്രൂപ്പില് മെമ്പേഴ്സ് അഡ്മിൻസോട് കുറെ ഉള്ള ഗ്രൂപ്പാണോ?